ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുക്കർ ചിക്കനാണ്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കുക്കർ ചിക്കനാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുന്നേ ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇത് ഞാനൊരു തിക്ക് ഗ്രേവി ആയിട്ടാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ കുക്കർ ചിക്കൻ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫുൾ കോഴിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 1.5 കിലോ വരുന്ന ഒരു കോഴി നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതേപോലെ എല്ലായിടത്തും ഒന്ന് നല്ലൊന്ന് വരഞ്ഞു കൊടുക്കാം, മസാല ഒക്കെ ഒന്ന് നല്ല പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പകുതി തക്കാളി, ഒരു 3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് പുതിന ഇലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3 ടേബിൾ സ്പൂണോളം തൈരും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലൊന്ന് മിക്സിയിൽ തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരു മസാല പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ജീരകപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നല്ലൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലൊന്ന് മിക്സാക്കിയെടുക്കാം. നല്ല മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് കോഴിയിലേക്ക് തേച്ച് പിടിപ്പിക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അത് വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും നമുക്ക് കോഴിയിലേക്ക് നല്ല മസാല ഒക്കെ നല്ല തേച്ച് പിടിപ്പിക്കാം. പിന്നെ ഈ മസാലയിലേക്ക് നമുക്ക് വേണമെങ്കിൽ റെഡ് ഫുഡ് കളറും കൂടി ആഡ് ചെയ്തിട്ട് നല്ലൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഞാനിവിടെ റെഡ് ഫുഡ് കളറ് കുറച്ച് ആഡ് ചെയ്തിട്ട് നല്ലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും മസാല ഒക്കെ നല്ല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കത് ഫ്രിഡ്ജിൽ ഒരു 2-3 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതേപോലെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് 2 മണിക്കൂർ കഴിഞ്ഞ ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല മസാല ഒക്കെ നല്ല പിടിച്ചിട്ട് നല്ലൊന്ന് സെറ്റായിട്ടുണ്ട്. ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് 3 ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ല ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കോഴി ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ ഓയിലും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ കോഴിയുടെ കാലൊന്ന് നൂലൊക്കെ വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ 1 വിസിൽ വരുന്നവരേക്കും കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ കുക്കർ ചിക്കൻ്റെ ചിക്കനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് നോക്കാം. അതേപോലെ നല്ലൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാനിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എല്ലാ സ്ഥലമൊന്നും മൊരിഞ്ഞിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ ഞാൻ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം അതേ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഓയിലും കൂടി വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു 2 പച്ചമുളക് കട്ട് ചെയ്ത് എടുത്ത് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് 1 തക്കാളി കട്ട് ചെയ്തെടുത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചെറുതായി കട്ട് ചെയ്ത് തക്കാളിയും കൂടി മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും ഉള്ളിയും ഒക്കെ നല്ലൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ചീരപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ജീരകപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നല്ലൊന്ന് മിക്സാക്കിയെടുക്കാം. മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിവിടെ 1 ക്യാപ്സിക്കം നല്ല ചെറുതായി കട്ട് ചെയ്ത് എടുത്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലൊന്ന് മിക്സാക്കിയെടുക്കാം. മൂടി വെച്ചിട്ട് 1-2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ കുക്കർ ചിക്കൻ്റെ മസാല ഇവിടെ തയ്യാറായി വരുന്നുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. 1-2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നല്ലൊന്ന് ഒരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് സോസുകൾ ഒഴിച്ചു കൊടുക്കണം. 1-2 ടേബിൾ സ്പൂൺ സോയാ സോസും
മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നല്ലൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതുപോലെ കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ലൂസിലാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കോഴിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് രണ്ട് സൈഡൊന്നും വരച്ചിട്ടിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച് വെച്ചപ്പോഴുള്ള മസാലയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കുക്കർ ചിക്കനാണ്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുക്കർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂട് പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കനാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി വെക്കാം. രണ്ട് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുത്ത് നമ്മുടെ കുക്കർ ചിക്കൻ ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കി വെക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.